ഹലോ ഫ്രണ്ട്സ്, ഫോപ്പീസ്ബലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പുതിയകാവ് ദേവീക്ഷേത്രത്തിലാണ്. തൃപ്പൂണിത്തുറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ പരമ്പരാഗത നാടൻ വെടിക്കെട്ടിന് പ്രാധാന്യം നൽകി വെടിക്കെട്ട് നടത്തിവരുന്ന ചുരുക്കം തര സ്ഥലങ്ങളിലൊന്നാണ് പുതിയകാവ് ദേവീക്ഷേത്രം. കഴിഞ്ഞ ദിവസം കണ്ട കുറിഞ്ഞിയിലെ വെടിക്കെട്ട് പോലെ തന്നെ ശബ്ദത്തിന് വളരെ പ്രാധാന്യം നൽകിയുള്ള വെടിക്കെട്ടാണ്. അടിപൊളി വെടിക്കെട്ടാണ്. ഇന്ന് പുതിയകാവ് ദേവീക്ഷേത്രം താലപ്പൊലി തെക്കുപുറം ദേശത്തിന്റെ താലപ്പൊലിയാണ്. നാളെയും ഇതുപോലെ തന്നെ അടിപൊളി വെടിക്കെട്ടുണ്ട്. അപ്പം നാളത്തെ വെടിക്കെട്ടൂടെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വെടിക്കെട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് തൃപ്പൂണിത്തുറ പുതിയകാവ് ദേവീക്ഷേത്രം. ഇന്നിവിടെ തെക്കുപുറം ദേശത്തിൻ്റെ താലപ്പൊലി മഹോത്സവമാണ്. അതിനോടനുബന്ധിച്ച് അതിഗംഭീരമായ വെടിക്കെട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 7:30 കഴിയുമ്പോഴത്തേന് പൊട്ടിക്കും. തെക്കുപുറം ദേശത്തിൻ്റെ വെടിക്കെട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. തീ കൊടുത്തു തരല്ലേ കേട്ടോ. അതാണ് സാധനം കേട്ടോ. നല്ല വെടിക്കെട്ട് സൗണ്ടാണ് കേട്ടോ. അതാണ്
ഓഫാക്കല്ലേ അപ്പോൾ വലിയ മേടിക്കുന്നുണ്ട്. അപ്പുറത്ത് ആടാറ് സാധനമുണ്ട്, നിൽക്ക്.
പുള്ളി സമ്മതിക്കാൻ കേട്ടോ എൻ്റെ മുന്നോ ഒരു ഡൈനുണ്ട് അവിടെ. ഇത് കൊള്ളാം, പുതിയ ഐറ്റം ഇതില്ലേ. അതാ പരീക്ഷണങ്ങളാണ്. അത് ഹൈറ്റ് പോകുന്നില്ല. കാറിപ്പോ കത്തി അത് ആരും ഓട്ടാ അങ്ങനെയൊക്കെ അവിടെ നടക്കുന്നത്. ഫ്രണ്ട് വീണില്ലേ വണ്ടിയുടെ. അത് ഇത് പരീക്ഷണങ്ങളാ. വലുത് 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 അടുത്താണ് സംഭവം. ഇവിടെ വന്നിരിക്കുന്ന വെടിക്കെട്ടിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ കാത്തിരിക്കുന്നത് അടുത്ത സംഭവത്തിന് വേണ്ടി.
അവസാനം 5 എണ്ണം നോക്കിയോ. ഇതേ കിലോക്കണക്കിന് മഴ. വലുതുണ്ട് വലുത് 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 വലുത്. ഇല്ല സിഗ്നൽ കാണിച്ചിട്ടില്ല. കഴിയുമ്പോൾ സിഗ്നലുണ്ട്. അമ്മോ സാധനമേ കുറച്ച് സാധനമുണ്ട്. 2 എണ്ണം വലുത്. എനിക്ക് നിലമെടുക്കാൻ തുടങ്ങി. എനിക്കറിയാം. കഴിഞ്ഞോ? കഴിഞ്ഞ സിഗ്നലുണ്ട്. എല്ലാം പൊട്ടിക്കാൻ നോക്കുക അവസാനത്തെ കൊടുക്കാൻ വേണ്ടി. ചെവിയൊക്കെ പൊട്ടുവോ? ചെവി ഇങ്ങനെ എടുത്ത് നോക്കണ്ട്.
മീസം പോയെന്ന് ജയിച്ചത് ചോദിച്ചിട്ട് നമ്മൾ അന്വേഷിച്ച് നേരെ കയറി നമ്മളല്ല ഇതും വന്നു ജയിച്ചിന് കൊണ്ടാക്കാൻ ഇനി വന്നോ ആ ശരിയാ നമ്മ എൻ്റെ കോളേജിൽ പോയിട്ടാലോ പുത്തിരി കാണിക്കുമല്ലേ തീർന്നു കഴിഞ്ഞു ഓക്കെ. ഈ വർഷത്തെ ഏറ്റവും മനോഹരമായ പരമ്പരാഗത വെടിക്കെട്ട് അവതരിപ്പിച്ചിട്ട് സ്റ്റിവിൻ സ്റ്റീഫനും ബിനോയ് ചേട്ടനും സംഘവും പുതികാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും അവർ അവസാനത്തെ കമ്പിത്തിരി കത്തിച്ചിട്ട് വെടിക്കെട്ടിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ്.